ഏതാരിൽ കനിവിൻ്റെ കൈ തിരുനാളമാഗ്രമൂർത്തി വേദഗിരിനാഥ കലിഞ്ഞാലിവാസ തൃപ്പാദാരവിന്ദം നമി ചീടുന്നു. രാധ. ആ വിശേട്ടാ. ആ അതാ നിനക്കൊരു സമ്മാനമുണ്ട്. മക്കളെ, കൃഷ്ണ ഗുരുവായൂരപ്പ. താങ്ക് യു ചോ. അതെ, ഓണം വന്ന് മൂക്കറ്റ പത്തിയല്ലോ. പറഞ്ഞിട്ടെന്താ കാര്യം? അമ്മയില്ലാത്ത ഓണം എനിക്കത് ഓർക്കാൻ കൂടി വയ്യ. അച്ഛനും വയ്യാതെ വരികയില്ലേ. അടുത്ത ഓണത്തിന് അച്ഛനും ഉണ്ടാവുമെന്ന് പറയാൻ പറ്റില്ല. അതുകൊണ്ട് ഈ ഓണം നമുക്ക് ഗംഭീരമാക്കണം. അങ്ങനെയെങ്കിൽ നമുക്ക് അപ്പച്ചനും ചേച്ചിയമ്മയും കൂടി ഇങ്ങോട്ട് ക്ഷണിക്കാം. ആഹാ, അത് പിന്നെ പറയേണ്ട കാര്യമുണ്ടോ? അവരില്ലാതെ നമുക്ക് എന്താ ആഘോഷം? ഞാൻ രാവിലെ പോയി അവരെ ക്ഷണിക്കാം. തോടത്തെ അരിക്കാത്ത മുഴുവൻ കല്ല അല്ലേ സരോമി? മുഴുവൻ കല്ലേ. അയ്യോ, ഇതാരാ? ഈശ്വരല്ലേ കേറുക വിശ്വാ. അയ്യോ, ഇന്നെന്താ കമ്പനി പോകട്ടെ? ആ, ഇന്ന് കമ്പനി പോണം. ഞാനൊരു കാര്യം പറയാൻ വേണ്ടി വന്നതാ. കേറിയിരിക്ക. രാധ പോന്നില്ലേ വിശ്വാ? ആ, രാധ പോകുന്നില്ല. അവൾ അടുക്കള തിരക്കില. പിന്നെ എന്തുണ്ട് വിശേഷം? ആ, ഈ ഓണം നമുക്ക് വീട്ടിലെല്ലാവരും കൂടി ആഘോഷിക്കാം. അത് പറയാൻ വേണ്ടിയാ ഞാൻ വന്നത്. ഓ, അതിനെന്താ, ഞങ്ങൾ ഉത്രാടത്തിന് ഞങ്ങൾ വന്നേക്കാം. ആ, നമുക്ക് അടിച്ചു പൊടിച്ചേക്കാം. എന്നാ ശരി, ഞാൻ ഇറങ്ങട്ടെ. ശരി, സമയമായി. ശരി ശരി, ഞങ്ങൾ നേരത്തെ എത്തിയേക്കാം. ഓ, സന്തോഷം. നീ പെറുക്കടി. മാഷേ, നമസ്കാരം. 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 നാളത്തെ എന്നെ അമ്പലത്തിലേക്കാണ്? ഞാൻ അമ്പലത്തിലേക്കാ. ആ, നാളെ പാ. എന്താ മാഷേ? ആ ആ, ഒന്ന് നിന്നെ നിന്നെ ഒരു കാര്യം പറയാനുണ്ടേ. ആ, പറഞ്ഞോ മാഷേ. അപ്പോഴേ അമ്പലത്തിൽ തൊടുത്തിട്ട് വീട്ടിലേക്ക് ഒന്ന് വരാമോ? വരാം മാഷേ. ആ, നമ്മുടെ ഗ്യാസ്കൂറ്റ് തീർന്നിരിക്കുക, അതൊന്നേ നിറച്ചു തരണേ. ഓണാക്കിയല്ലേ വരുന്നേ. ഞാൻ തൊടുത്തിട്ട് വീട്ടിലേക്ക് വന്നേ. ആ ആ. ദിവാകരമാശല്ലേ വരുന്നത്?
മാഷനെ കണ്ടിട്ട് ഒത്തിരി കാലമായല്ലോ. ഞാനിപ്പോ ഇടയ്ക്കൊക്കെ അമ്പലത്തിൽ വരാറുള്ളു, അതാ നമ്മൾ തമ്മിൽ കാണാം. പിന്നെ വീട്ടിൽ എന്നാക്കുണ്ട് വിശേഷങ്ങൾ? അച്ഛനൊക്കെ സുഖമായിരിക്കുന്നോ? അച്ഛന് തീരെ വയ്യാതായി. ഓഹോ, ശ്വാസമുട്ടൽ അങ്ങോട്ട് തീർത്ത് മാറുന്നില്ല. ആണോ? അത് ശരി. അപ്പോഴേ അച്ഛനിപ്പോ പ്രായം 19 ആയില്ലേ? ഇനി അസുഖങ്ങളൊക്കെ അങ്ങനെ കേറി ഇറങ്ങിയൊക്കെ ഇരിക്കും. പിന്നെ മരുന്നൊക്കെ ഉണ്ടോ? ആ, മരുന്നൊക്കെ ഉണ്ട്. മുമ്പൊക്കെ മാഷ് ഇടയ്ക്ക് വീട്ടിൽ വന്നോണ്ടിരുന്നതാ, ഇപ്പൊ കാണാറേ ഇല്ല. ഞാൻ അമ്മയുടെ അടിയന്തരത്തിന് അന്ന് വന്നിരുന്നതാണല്ലോ, പിന്നീടൊന്നും വരാൻ പറ്റിയില്ല. ഞാൻ ഓണം കഴിഞ്ഞിട്ട് അങ്ങോട്ടൊന്ന് വരുന്നുണ്ട്, എനിക്ക് അച്ഛനെ ഒന്ന് കാണണം. എന്നാലേ വർത്തമാനം പറഞ്ഞ സമയം അധികം കളയണ്ട, അമ്പലത്തിൽ നട അടയ്ക്കാറായി. നിങ്ങൾ നടന്നു. ശരി, സന്തോഷം. മോളമ്മേ, കുട്ട, നന്നായിട്ട് പഠിക്കണം കേട്ടോ. വയ്ക്കോ വയ്ക്കോ വയ്ക്കോ. അമ്മേ നാരായണ. വിശ്വൻ ചതയം, രാധിക കാർത്തികൻ, അനന്തു മൂലം, അമ്മോ മകം. ഓ, അങ്ങനെ ഒരു ഓണം ഉണ്ടായിരുന്നോണ്ട് കഴിഞ്ഞല്ലേ. വിശ്വേട്ടാ, പിന്നെ ഈ മാസത്തെ ലോൺ എടുക്കാൻ ഡേറ്റ് കഴിഞ്ഞല്ലോ. പേഴ്സായിരിക്കുന്ന പൈസ നമുക്ക് ഈ മാസത്തെ ലോൺ എടുക്കാൻ തരികയില്ലല്ലോ. ഞാൻ എനിക്ക് കിട്ടുന്നിടത്തോളം ഓവർ ടൈം കയറാൻ നോക്കാം, എന്നാലേ നമുക്ക് പിടിച്ചു വയ്ക്കാൻ പറ്റൂ. എന്റെ വിഷയട്ടാ, ഇങ്ങനെ ശരീരം നോക്കാതെ ഉറക്കമടച്ച് ജോലി ചെയ്ത വല്ല അസുഖവും പിടിക്കും. അതൊന്നും സാരമില്ല രാധേ, എല്ലാം നമ്മുടെ കുടുംബത്തിന് വേണ്ടിയല്ലേ.